നമ്മുടെ ട്രിവാൻഡ്രത്ത് ഇനി അങ്ങോട്ട് ട്രെൻഡിങ് ആകാൻ പോകുന്ന ബ്രൗണി സിസിലർ ഇടുന്ന ഒരേ ഒരു സ്പോട്ട് വീഡിയോ സേവ് ചെയ്ത് വെച്ചോ. നമ്മുടെ ട്രിവാൻഡ്രത്തുള്ളവരാണ് നിങ്ങളെങ്കിൽ ഈ ഒരു സ്പോട്ടിൽ വന്നിട്ട് ഈ കാണുന്ന സിസിലർ ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഒരു ബ്രൗണി സിസിലറിൽ അഡിക്റ്റ് ആയി പോയിരിക്കും കേട്ടോ. ഈ ഒരു സ്പോട്ടിൽ വരുന്നവർ റെഡ് മിക്സഡ് ഫീലിംഗ് എന്ന് പറയുന്ന ഈ ഒരു ഐസ്ക്രീം ഉറപ്പായിട്ടും ട്രൈ ചെയ്തിരിക്കണം. ഈ ഒരു ഐറ്റം ഇവിടെ മാത്രമേ കിട്ടത്തുള്ളൂ. ഇത് ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ വീണ്ടും വീണ്ടും ഈ ഒരു സ്പോട്ടിൽ വന്നിരിക്കും. ഇനിയിപ്പോൾ നോർമൽ പിസാസ് ഒക്കെ കഴിച്ചു മടുത്തവർക്ക് ഈ കാണുന്ന പോക്കറ്റ് പിസ്സ ചൂടോടുകൂടി ട്രൈ ചെയ്യാം. എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു ഐറ്റം ഇഷ്ടപ്പെട്ടിരിക്കും. അതുമാത്രമല്ല വെറൈറ്റി ആയിട്ടുള്ള വാഫിൾസ് കൊണ്ട് വാഫിൾസ് കേക്ക് ട്രൈ ചെയ്യണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഈ ഒരു സ്പോട്ടിലോട്ട് വരാം. ഒരു കാരണവശാലും ഈ ഒരു കിഡിലൻ ഐറ്റം മിസ് ഔട്ട് ചെയ്യേണ്ട. ഇനിയിപ്പോൾ ലോഡർ പ്രൈസ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് അതും ഇവിടെ അവൈലബിൾ ആണ്. ഫ്രണ്ട്സ് ആയിട്ടായാലും ഫാമിലി ആയിട്ടായാലും നല്ലൊരു ആംബിയൻസിൽ നിന്ന് ഫുഡ് കഴിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഈ ഒരു സ്പോട്ടിലോട്ട് വരാം. ഈ ഒരു സ്പോട്ടിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് പട്ടം സെന്റ് മേരീസിന്റെ തൊട്ടടുത്തുള്ള ക്രെംബോൺ ആണ്. വയറു നിറയെ കഴിക്കുക, സുഖമായിട്ടിരിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക.